വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ ഗ്ലിംസ് ഓഫ് ഇംഗ്ലീഷ്. ഇന്ന് നമ്മൾ കുറച്ച് പുതിയ വേർഡ്സ് പഠിക്കാൻ പോവുകയാണ്. നമുക്ക് പരിചയം ഉണ്ടോ ഇല്ലയോ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. എന്താണ് നമ്മൾ കൂർക്കം വലിക്കുന്നതിന് എന്താ ഇംഗ്ലീഷിൽ പറയുക? ഭയങ്കര കൂർക്കം വലിയാണെന്നുള്ളത് സ്നോറിങ്. ഓക്കെ, ആ ഒരു വേർഡ് നമുക്ക് പഠിക്കാം, സ്നോറിങ്. പിന്നെ നമ്മളിങ്ങനെ ആഞ്ഞ് ചവിട്ടുമല്ലോ, നിലത്ത് ചവിട്ടുക, എടുത്തിട്ട് ചവിട്ടുന്നതിന് നമുക്ക് പറയുന്ന പോലെയാണ് സ്റ്റോമ്പിങ്. ഓക്കെ, ഈ അപ്സ്റ്റേഴ്സിലൊക്കെ മുകളിൽ ഉള്ള ഒരു നിലയിൽ നിന്ന് താഴത്തെ നിലയിലുള്ള സൗണ്ട് കേൾക്കും. മുകളിലത്തെ ആൾക്കാർ ഇങ്ങനെ ചവിട്ടുവാണെങ്കിൽ ഇംഗ്ലീഷിൽ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? സ്റ്റോമ്പിങ്. ഓക്കെ, ആ ഒരു വേർഡ്. ഇല്ലെങ്കിൽ നിലത്ത് ഇങ്ങനെ ചവിട്ടുന്നതിന് പറഞ്ഞാൽ സ്റ്റോമ്പിങ്. ആ ഒരു വേർഡ് നമുക്ക് പഠിക്കാം. ശൂളം അടിക്കുക എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? വിസിൽ. ശൂളം അടിക്കുക. കൈകൊണ്ട് ഇങ്ങനെ സൗണ്ട് കേൾപ്പിക്കുന്നതിന് നമ്മൾ എന്താ പറയുന്നത്? കൈകൊണ്ട് ഇങ്ങനെ ഞെട്ടോടെ സ്നാപ്പ് യുവർ ഫിംഗേഴ്സ്. കൈ കൊണ്ട് സ്നാപ്പ് ചെയ്യുക, സ്നാപ്പ് യുവർ ഫിംഗേഴ്സ്. കൈ ഞൊടിക്കുക എന്നുള്ള ആ ഒരു ടേം നമുക്ക് പറയാൻ പറ്റും, സ്നാപ്പിങ് യുവർ ഫിംഗേഴ്സ്. മുകളിലത്തെ നിലയിലുള്ളവർ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും അപ്സ്റ്റെയർഡ് നെയ്ബേഴ്സ്. ഓക്കെ, അപ്സ്റ്റെയർഡ് നെയ്ബേഴ്സ്. സോ ഈ ടേംസൊക്കെ നമ്മുടെ വൊക്കാബുലറിയിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഈ ടേംസൊക്കെ യൂസ് ചെയ്ത് നമുക്ക് കുറച്ചും കൂടെ easy to communicate ചെയ്യാം. So thanks for watching the video. See you all in next video. Bye bye.